Good morning students, welcome to our maths class. Today we are going to discuss our workbook page number 14, a new topic, place value, sthana vila ennu parayum, is it okay? Ready, let us check our activities. Okay students, today page number 14 our workbook, next activity place value. What's our activity? Place value. നമ്മൾ ഇത് പഠിക്കാൻ പോകുന്നത് പേജ് നമ്പർ 14 place value, സ്ഥാന വില. നമ്മൾ പഠിച്ചു അല്ലേ, ഓരോ സംഖ്യയുടെയും പ്ലേസ് വാല്യൂ എന്താണെന്ന് നമ്മൾ പഠിച്ചില്ലേ. വൺസ് ടെൻത്ത്, വൺസ് പ്ലേസ് ചെയ്ത നമ്പർ, ടെൻസ് പ്ലേസ് ചെയ്ത നമ്പർ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞതാണ്. ഇസ് ഇറ്റ് ഓക്കെ? നൗ വി ആർ ഗോയിങ് ടു സ്റ്റഡി ദ പ്ലേസ് അനദർ നമ്പേഴ്സ് പ്ലേസ് വാല്യൂസ്. ഓക്കെ റെഡി? ഓക്കെ ലെറ്റ് അസ് ചെക്ക് അവർ ഫസ്റ്റ് ആക്ടിവിറ്റി. ഓക്കെ റെഡി? Okay, circle the digits in the ones place. ഇവിടെ കുറേ സംഖ്യകൾ തന്നിട്ടുണ്ട്. 37, 90, 93, 72. These are the numbers. What is the question? Circle the digits in the ones place. Digits എന്താണ് നമ്മൾ പഠിച്ചു? സംഖ്യകൾ, അക്കങ്ങൾ, സംഖ്യകൾ എന്നാണ് ഡിജിറ്റ്സ്. ഇതിൽ തന്നിരിക്കുന്ന ഈ നാല് സംഖ്യകളിൽ വൺത്ത് പ്ലേസിൽ വരുന്ന സംഖ്യയെ സർക്കിൾ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇസ് ഇറ്റ് റെഡി? ഓക്കെ ലെറ്റ് അസ് ചെക്ക് ദ ഫസ്റ്റ് നമ്പർ 37. 37 ഈസ് ദ ഫസ്റ്റ് നമ്പർ. സോ ടെൽ മി സ്റ്റുഡൻസ്, വിച്ച് നമ്പർ ഇൻ വൺത്ത് പ്ലേസ്? യെസ് ഓഫ് കോഴ്സ്, ഇസ് ദ നമ്പർ 7 ഈസ് ഇൻ വൺത്ത് പ്ലേസ്. യു ജസ്റ്റ് ഡ്രോ എ സർക്കിൾ ഇൻ നമ്പർ 7. ഓക്കെ ആൻഡ് നെക്സ്റ്റ് നമ്പർ, വിച്ച് നമ്പർ ഈസ് ഇൻ ടെൻത്ത് പ്ലേസ്? യെസ് നമ്പർ 3. So this activity we want to only circle the ones place. Ones place ഉള്ള സംഖ്യകൾക്ക് മാത്രമാണ് സർക്കിൾ വരച്ചു കൊടുക്കേണ്ടത്. So first one is over and the second one number 90. So which number in ones place? Yes, number 0. 0 is in ones place. Which number in tenth place? Number 9 is in tenth place. That's also over. And see number 93. Number 93. So tell me students, which number in ones place? Yes, number 3. Number 3 ആണല്ലേ ones place ഉള്ളത്. Number 9 in tenth place. Okay. And the 72. So tell me which number in ones place? Yes, 2, 1, 7, 10. 2, 1, 7, 10. So our first activity is over and the second activity is that circle the digits in the tens place. ആദ്യത്തെ ആക്ടിവിറ്റിയിൽ നമ്മൾ വൺത്ത് പ്ലേസിലുള്ള നമ്പേഴ്സിനാണ് സർക്കിൾ വരച്ചു കൊടുത്തത്. ഇനി എന്താണ്? ടെൻത്ത് പ്ലേസിലുള്ള സംഖ്യകൾക്ക് സർക്കിൾ വരച്ചു കൊടുക്കണം. റെഡി? ഓക്കെ ലെറ്റ് സ്റ്റെപ് ദ ഫസ്റ്റ് നമ്പർ, നമ്പർ 74. സോ ടെൽ മി സ്റ്റുഡൻസ്, വിച്ച് നമ്പർ ഇൻ ടെൻത്ത് പ്ലേസ്? യെസ് നമ്പർ 7. 7 tens, 4 ones. 7 tens, 4 ones. Okay? And next number, number 98. Number 98. So tell me students, which number in 10th place? Yes, here yeah, 8 ones, 9 and 10. So number 9 is in 10th place. 10th is down at the 9th place. 9 and 10th. Okay? Then see number 22. Number 22. So tell me, how many ones and tens? 2 ones, 2 tens. So which number in 10th place? Number 2 is in 10th place. Okay. And here number 17. Number 17. Okay. Number 17. 7 ones, 1 10. Okay. Then which number in 10th place? Number 1 in 10th place. Okay. Then next activity, circle the number which has 5 in the what a 1th place. എന്താണ് സർക്കിൾ ചെയ്യാനാണ്? 1th പ്ലേസിൽ 5 വന്നിട്ടുള്ള സംഖ്യയെ സർക്കിൾ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ റെഡി? ഓക്കെ ലെറ്റ് അസ് ചെക്ക്. എന്താണ് ആക്ടിവിറ്റി? എന്താണ് തന്നിരിക്കുന്നത്? ഇവിടെ കുറേ സംഖ്യകൾ, ലോട്ട് ഓഫ് നമ്പേഴ്സ് ഗിവൺ. ദീസ് നമ്പേഴ്സ്, which are the numbers in 1th place? 5. 1th place
പ്ലേസിൽ അഞ്ച് വന്നിട്ടുള്ള സംഖ്യകളെ നമുക്ക് എന്ത് ചെയ്യണം? സർക്കിൾ ചെയ്ത് കൊടുക്കണം. ഓക്കെ, റെഡി? ഓക്കെ, നമ്പർ 25. നമ്പർ 25, which number in 1st place? Number 5, 10th place, number 2. So just you want to circle this number? Yes, because 1st place is number 5. Number 5 ആണ് 1st place ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ സംഖ്യയെ സർക്കിൾ ചെയ്യണം. റെഡി? ഓക്കെ. Then next number 53. Next number 53. So 10th place number 5, 1st place number 3. So you want to circle this number? No, because number 5 is in 10th place. So no need circle. Okay, the next number, number 15 iron. So this one to circle? No, because here 5 tens, 9 ones. 9 and 1st place to vandittulla. Appo nammal circle cheyanam? Venda. So okay, the last number is 95. So 5 ones, 9 tens. So ഇവിടെ എന്താണ്? 1st place ഇൽ 5 ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ നമ്പറിനെ സർക്കിൾ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അണ്ടർസ്റ്റാൻഡ് ദീസ് ആക്ടിവിറ്റീസ്? ഓക്കെ, നമ്മൾ എപ്പോഴും ഒരു സംഖ്യ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ 1st പ്ലേസും 10th പ്ലേസും നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. യെസ് ദിസ് ഇസ് 1st പ്ലേസ് ആൻഡ് ദിസ് ഇസ് 10th പ്ലേസ്. അപ്പോൾ എന്താണ്, 1st പ്ലേസിലുള്ള സംഖ്യകളെ സർക്കിൾ ചെയ്യാൻ പറഞ്ഞാൽ അത് ചെയ്യണം, 10th പ്ലേസിലുള്ള സംഖ്യകളെ സർക്കിൾ ചെയ്യാൻ പറഞ്ഞാൽ അതറിയണം. Okay, then let us check our next activity. Please students, let us check our next activity in workbook. What is our next activity? Write any four numbers having 6 in the ones place. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഏതെങ്കിലും നാല് സംഖ്യകൾ ആറ് വൺത്ത് പ്ലേസിൽ, നമ്പർ 6 വൺത്ത് പ്ലേസിൽ, നമ്പർ 6 വൺത്ത് പ്ലേസിൽ വരുന്ന ഏതെങ്കിലും നാല് സംഖ്യകൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, റെഡി? ഓക്കെ, ലെറ്റ് us റൈറ്റ്. ഫസ്റ്റ് യു ടെൽ മീ വൺ നമ്പർ. വാട്ട് ഇസ് 6 ഇൻ വൺത്ത് പ്ലേസ് വൺ നമ്പർ? യെസ്, നമ്പർ 16. നമ്പർ 16. നമ്പർ 16 ഈസ് വൺത്ത് പ്ലേസ് നമ്പർ 6, ഇസ് ഇറ്റ്? ഓക്കെ, ദെൻ നെക്സ്റ്റ് നമ്പർ. യെസ്, നമ്പർ 26. Number 26. Then next number, number 36. Then 46. Like this, more numbers in 1st place, 6. ഒറ്റ ഒന്നിന്റെ സ്ഥാനത്ത് 6 വരുന്ന ഇതുപോലെ ഒരുപാട് സംഖ്യകൾ നമുക്ക് എഴുതാം. പക്ഷെ നമുക്ക് എഴുതാൻ തന്നിട്ടുള്ളത് ആകെ 4 സംഖ്യകൾ മാത്രമാണ്. So we write now. Yes. Then okay students, next activity, write any four numbers having 8 in the tens place. Tens place ile 8 varuna edengilum naalu sankhyagal ezhuthu. Ready? Okay, edana 10th, 10th inde sthanathu 8 aanu varayadathu. Ivide 1st place nammal 6 aanu ezhuthiyedengil ivide tens place il 8 aanu varayadathu. So let us write. Okay, I write first number 81. 81, which number in 10th place? Yes, number 18, 10th place. And number 1th place. Okay, then tell me the next number. 8th, 10th into place will be written. Yes, 83 and 85 and 87. ഈ തന്നിരിക്കുന്ന സംഖ്യകളിൽ ഒക്കെ 10th സ്ഥാനത്ത് ഏതാ വരുന്നത്? നമ്പർ 8 ആണ് വരുന്നത്. സോ അണ്ടർസ്റ്റാൻഡ് ദിസ് ആക്ടിവിറ്റി, ഹൗ വി റൈറ്റ് ദ നമ്പേഴ്സ് ഇൻ 1st പ്ലേസ് 10th പ്ലേസ് നമ്പേഴ്സ്, ഹൗ കെൻ വി ഐഡന്റിഫൈ ദ നമ്പേഴ്സ്, എങ്ങനെയാണ് 1st പ്ലേസും 10th പ്ലേസും ഒക്കെ തിരിച്ചറിയുക എന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ദെൻ ലെറ്റ് us ചെക്ക് ദ നെക്സ്റ്റ് ആക്ടിവിറ്റി ഇൻ വർക്ക് ബുക്ക്. ഓക്കെ ഓക്കെ സ്റ്റുഡൻസ്, ലെറ്റ് us ചെക്ക് ദ ലാസ്റ്റ് ആക്ടിവിറ്റി ഇൻ പേജ് നമ്പർ 40. വാട്ട് ഇസ് ദ ലാസ്റ്റ് ആക്ടിവിറ്റി? ഫില്ലിംഗ് ദ ബ്ലാങ്ക്സ്. ഫില്ലിംഗ് ദ ബ്ലാങ്ക്സ്. ഓക്കെ, some numbers given and we want to fill 1st place, 10th place. കുറച്ചു സംഖ്യകൾ തന്നിട്ടുണ്ട്. ഈ സംഖ്യകളുടെ 1st പ്ലേസിലുള്ള സംഖ്യ ഏത്, 10th പ്ലേസിലുള്ള സംഖ്യ ഏത് എന്ന് നിങ്ങൾ ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ദാറ്റ്സ് അവർ തേർഡ് പേജ് നമ്പർ 40, ലാസ്റ്റ് ആക്ടിവിറ്റി. റെഡി? ഓക്കെ, ലെറ്റ് us ചെക്ക് ദ ഫസ്റ്റ് നമ്പർ, നമ്പർ 36. നമ്പർ 36. ഓ സോ ടെൽ മീ സ്റ്റുഡൻസ്, വിച്ച് നമ്പർ ഇൻ 1st
number is 36. Okay, the next number is 27. So tell me students, how many ones and tens in 27? Yes, 7 ones, 2 tens. 7 ones, 2 tens. Okay, then next number 92. So 2 ones, 2 ones, 9 and tens. 2 ones, 9 and tens. The last number is 45. So tell me students, how many ones and tens in 45? Etra onnugalum pathugalum aanu 45 ullathu? Yes, 5 ones, 4 tens. 5 ones, 4 ones. Okay, this is our last activity in this page number 14. Okay, I hope all of you understood these activities. Okay students, let us wind up our today's class. Thank you.